ഹായ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു ഉരുളക്കിഴങ്ങ് തോരൻ. അപ്പോൾ നമ്മൾ വിഷു സ്പെഷ്യൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നേക്ക് 4ാമത്തെ ദിവസമായി. മറ്റു 3 വീഡിയോസും കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, എല്ലാവരും പോയി കാണണം. ഉരുളക്കിഴങ്ങ് തോരൻ എങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ ആദ്യം 2 ഉരുളക്കിഴങ്ങ്, ചെറിയ ഉരുളക്കിഴങ്ങാണ്, മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിക്ക് ഒരു സവാള വലുത് കനം കുറഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു 6 അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു 3 സ്പൂൺ തേങ്ങ മഞ്ഞൾപ്പൊടി ഇട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് വേണം, കുറച്ച് മല്ലിയില വേണം, വറ്റൽമുളകും കറിവേപ്പില, പിന്നെ ഉഴുന്ന്, കടലപ്പരിപ്പ്, ഒരു നുള്ള് നല്ല ജീരകം, കടുക്, കായം. ഉഴുന്നും കടലപ്പരിപ്പും 1/2 സ്പൂൺ വീതം. പാൻ ചൂടായതുകൊണ്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം, നല്ല ജീരകം ഇട്ട് കൊടുക്കാം, കടലപ്പരിപ്പ് ഇടാം, ഉഴുന്നിട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം, സവാള ഇട്ട് വഴറ്റാം, സവാളയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം, നന്നായി ഒന്ന് മിക്സ് ചെയ്യാം, മിക്സ് ചെയ്ത് കൊടുക്കാം. പാകമായിട്ട് നമുക്കിത് തേങ്ങ ഇട്ട് കൊടുക്കാം, ഒരു നുള്ളിൽ കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായത്തിൻ്റെ പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ഇഴഞ്ഞിട്ട് കൊടുക്കാം. നമുക്കിതൊരു ചെറിയ തീയിൽ ഒരു 3 മിനിറ്റ്, ഇപ്പം ഒരു 3 മിനിറ്റ് കഴിഞ്ഞു. മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മല്ലിയില വിതറാം. നമ്മൾ എടുത്ത് വെച്ച മല്ലിയില വിതറി കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫാക്കാം. അങ്ങനെ നമ്മുടെ കിഴങ്ങ് തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണം. വിഷുവിനൊക്കെ നിങ്ങൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കണം, എൻ്റെ കൂടെ ഇതും കൂടെ ഉണ്ടാക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ അറിയിക്കാൻ മറക്കരുത്. എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കണം.